ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? 1973. ലോക പരിസ്ഥിതി ദിനം എന്നാണ് June 5. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഏതാണ്? ഹരിയാന. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ വിളക്ക് ഏതാണ്? LED വിളക്ക്. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? സസ്യഭോജികൾ. മറ്റു ജന്തുക്കളെ ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? മാംസഭോജികൾ. ജന്തുക്കളെയും സസ്യങ്ങളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്നത്? മിശ്രഭോജികൾ. ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? April 22. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ആമസോൺ കാടുകൾ. ഒരു ഭക്ഷ്യ ശൃംഖല ആരംഭിക്കുന്നത് എവിടെ നിന്ന്? ഉൽപാദകരിൽ നിന്ന് അഥവാ ഹരിത സസ്യങ്ങളിൽ നിന്ന്. ഒരു ഭക്ഷ്യ ശൃംഖല അവസാനിക്കുന്നത് എവിടെ വെച്ചാണ്? വിഘാടകരിൽ. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എടവക. വയനാട് ജില്ലയിലാണ് എടവക ഗ്രാമപഞ്ചായത്ത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? വയനാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത ആരാണ്? സുഗതകുമാരി. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? റേച്ചൽ കൾസൺ. നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചത് ആരാണ്? റേച്ചൽ കൾസൺ. ഹരിത ദർശനം എന്ന ആത്മകഥ ആരുടേതാണ്? പ്രൊഫസർ ജോൺ സി ജേക്കബ്. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പ്രൊഫസർ ജോൺ സി ജേക്കബ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മേധാ പട്കർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? മണ്ണൂത്തി. തൃശൂർ ജില്ലയിലാണ് മണ്ണൂത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവ്. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ബാണസുര സാഗർ അണക്കെട്ട്. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? May 2. കേരള പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പ്രൊഫസർ ജോൺ സി ജേക്കബ്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുന്നിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു, ആരുടേതാണ് ഈ വരികൾ? ONV കുറിപ്പ്. കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശം ഏതാണ്? മംഗളവനം. എറണാകുളം ജില്ലയിലാണ് മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? മംഗളവന പക്ഷി സങ്കേതം. എറണാകുളം ജില്ലയിലാണ് മംഗളവനം പക്ഷി സങ്കേതം.